കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്റെ വോയിസ് കട്ടാവണമെങ്കിൽ പറയണം കേട്ടോ മാതാജി. നെറ്റിന്റെ പ്രശ്നമുണ്ട് കൂടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമസ്കാരം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവരും വീഡിയോ ഓഫ് ആണ്. നെറ്റ് എല്ലാവർക്കും പ്രശ്നമാണോ? കാണാനില്ലല്ലോ. ഞാൻ ഓഫ് ചെയ്ത് എനിക്കൂടെ നെറ്റില്ല. വീഡിയോ ഓണാക്കാൻ സാധിക്കുന്നവർ ഓണാക്കിക്കോളൂ. അപ്പൊ നമ്മള് അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത അതാണ് നമ്മൾ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ സാരില്ല അങ്ങനെയുള്ളൊരു ഓക്കെ ചെയ്തോളൂ. അപ്പൊ സന്യാസത്തിന്റെ പരിപൂർണത 18ാമത്തെ അധ്യായത്തിലാണ് നമ്മളിപ്പോ വന്നിരിക്കുന്നത്. ഭഗവത്ഗീത ലെവൽ 2 18ാമത്തെ അധ്യായം സന്യാസത്തിന്റെ പരിപൂർണത. ശരിക്കും നമുക്കറിയാം 17ാമത്തെ അധ്യായത്തോട് കൂടി എന്ത് കഴിഞ്ഞു? ഭഗവത്ഗീത കഴിഞ്ഞു. അപ്പൊ 18ാമത്തെ അധ്യായം എന്ന് പറയുന്നത് ഈ 17 അധ്യായങ്ങളുടെ ഒരു സംക്ഷിപ്തമാണ് എന്ത് 18ാമത്തെ അധ്യായം. അപ്പൊ ഇതില് നമ്മൾ അറിയുന്ന കാര്യങ്ങളും പഠിച്ച കാര്യങ്ങളും തന്നെയാണ് കുറച്ചും കൂടി പറഞ്ഞു പോകുന്നത്. നമുക്കിതില് എളുപ്പം ഉള്ളൊരു അധ്യായമാണ് ഇത് 18ാമത്തെ അധ്യായം. ഇതില് കുറെ പുതിയ കാര്യങ്ങൾ അത്രയും അതിൽ പറയുന്നില്ല. നമുക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ പറഞ്ഞു പോകുന്നത്. അപ്പോ അധ്യായം 18 വലിയൊരു അധ്യായമാണിത്. കുറെ ശ്ലോകങ്ങളുണ്ട് ഇതില്. ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. 78 ശ്ലോകങ്ങളുണ്ട്. അതിനെ 11 ഭാഗങ്ങളാക്കിയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. 78 ശ്ലോകങ്ങളെ 11 ഭാഗങ്ങളാക്കി തിരിച്ചിരിക്കുകയാണ്. 1 മുതൽ 12 വരെ വിരക്തിയോടെ പ്രവർത്തിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണെന്ന് പറയുന്നു. 13 മുതൽ 18 വരെ സാഖ്യയുടെയും വേദാന്തത്തിന്റെയും ഉപസംഹാരത്തെ കുറിച്ചും 19 മുതൽ 40 വരെ ത്രിഗുണങ്ങളുടെ ബന്ധനത്തെ കുറിച്ചും 41 മുതൽ 48 വരെ ജോലിയിലൂടെ ഭഗവാനെ ആരാധിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണെന്നും 49 മുതൽ 55 വരെ ജ്ഞാനയോഗത്തിൽ നിന്ന് ശുദ്ധ ഭക്തിയുടെ സേവനത്തിലേക്ക് 56 മുതൽ 60 വരെ ശുദ്ധ ഭക്തിയിലെ പ്രവർത്തനത്തെ കുറിച്ചും 61 മുതൽ 63 വരെ പരമാത്മാവിൽ ശരണം പ്രാപിക്കുന്നതിനെ കുറിച്ചും 64 മുതൽ 66 വരെ രഹസ്യമായ ജ്ഞാനത്തെ കുറിച്ചും 67 മുതൽ 71 വരെ ഭഗവത്ഗീത പഠനവും പ്രചാരണത്തെ കുറിച്ചും 72 73 അർജുനൻ ഉറച്ചു നിൽക്കുന്നതും 78 വരെയുള്ള ശ്ലോകങ്ങളിൽ സഞ്ജയന്റെ പ്രവചനം. അങ്ങനെ 11 ഭാഗങ്ങളാക്കിയിട്ടാണ് ഈ അധ്യായത്തെ തിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ഭാഗം ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്ത്വമിച്ഛാമി വേദി ത്യാഗസ്യ ച ഋഷികേശ കേശീനിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്. അർജുനൻ പറയാണ്, മഹാബാഹുവായ കൃഷ്ണ. അർജുനൻ കൃഷ്ണനോട് പറയാണ്, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാന്. കേശി നിഷൂദന ഋഷികേശ എന്നാണ് ഇവിടെ ഭഗവാൻ
ഭഗവാൻ അർജുനെ വിളിക്കുന്നത്. അതായത് ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്, അതുപോലെ തന്നെ കേശി എന്ന അസുരനെ വധിച്ചവനാണ്. അപ്പൊ ഈ അസുരനെ വധിച്ച പോലെ തന്റെ ഉള്ളിലെ സംശയങ്ങളും ഭഗവാൻ ഇല്ലാതാക്കാം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ആര് ഇവിടെ ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നത്, കേശി നിഷൂദന ഋഷികേശ എന്ന് പറയുന്നത്. അങ്ങനെ പറയാണ്, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാനായിട്ട് ആഗ്രഹമുണ്ട് എന്നാണ് ആര് പറയുന്നത്, അർജുനൻ പറയുന്നത്. യഥാർത്ഥത്തിൽ വാസ്തവത്തിൽ 17ാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീത അവസാനിക്കുന്നു. മുൻ വിവരിച്ച വിഷയങ്ങളുടെ സംക്ഷിപ്തമാണ് ഈ ഒരു അനുബന്ധമാണ് 18ാം അധ്യായം. ഭക്തിപൂർവമായ ഭഗവത് സേവനമാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യമെന്ന് കൃഷ്ണൻ ഭഗവത്ഗീതയിലെ എല്ലാ അധ്യായങ്ങളിലും ഊന്നി പറഞ്ഞിട്ടുണ്ട്. അതിരഹസ്യമായ ജ്ഞാനമാർഗവും അത് തന്നെയാണ് ഈ അധ്യായത്തിൽ ചുരുക്കി പറഞ്ഞിരിക്കുന്നത്. അപ്പോ 18ാം അധ്യായം ശരിക്കും പറഞ്ഞ മറ്റുള്ള അധ്യായങ്ങളുടെ സംക്ഷിപ്തമാണ്. പിന്നെ അതുപോലെ തന്നെ ഭക്തിപൂർവമായ ഭഗവത് സേവനം അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം എന്ന് തന്നെയാണ് ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അത്യന്ത രഹസ്യമായ ജ്ഞാനമാർഗവും അത് തന്നെയാണെന്നാണ് ഈ അധ്യായത്തിലും നമുക്ക് ചുരുക്കി പറഞ്ഞിരുന്നത്. ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസമെന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് പറയുന്നത്. അപ്പോ സർവ ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മത്തിനെ ഉപേക്ഷിക്കുന്നതാണ് എന്ത്, സന്യാസം. കർമ്മത്തിന്റെ ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനാണ് എന്ത് പറയുന്നത്, ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ കർമ്മത്തെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അത് ത്യാഗം, കർമ്മത്തെ ഉപേക്ഷിക്കുന്നത് സന്യാസവും, കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിക്കുന്നതിന് ത്യാഗം എന്ന് പറയുന്നത്. ആരാ പറയുന്നത്, ഭഗവാൻ അല്ല പറഞ്ഞത്, വിദ്വാൻമാര് പറയുന്നു, ബുദ്ധിമാന്മാര് പറയുന്നു. ഒന്ന് വിദ്വാൻമാര് പറയുന്നു, രണ്ടാമത്തത് ബുദ്ധിമാന്മാര് പറയുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. കർമ്മത്തിന്റെ ഫലങ്ങളെ ഉപേക്ഷിക്കുന്നത് സന്യാസം അല്ല, കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നത് സന്യാസം, കർമ്മത്തിന്റെ ഫലങ്ങളെ ഉപേക്ഷിക്കുന്നത് ത്യാഗം എന്നാണ് ബുദ്ധിമാന്മാര് പറയുന്നത്. ത്യാജ്യം ദോഷ കർമ്മ പ്രാഹുർമനീക്ഷിണഃ യജ്ഞദാന തപ കർമ്മനാത്യാജാമിതി ചേ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷങ്ങളാകൊണ്ട് അതിനെ തെറ്റിക്കണമെന്ന് ബുദ്ധിമാൻ പറയുന്നുണ്ട്. യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരമായതുകൊണ്ട് അതിനെ ത്യജിക്കണമെന്ന് ആര് പറയുന്നുണ്ട്, ബുദ്ധിമാന്മാരായിട്ടുള്ള ചിലര് പറയുന്നു. അപ്പൊ യജ്ഞമായാലും ദാനമായാലും തപസ്സും ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് ഋഷികൾ അഭിപ്രായപ്പെടുന്നുണ്ട്. ഋഷികൾ പറയുന്നത് ഇതൊന്നും ത്യജിക്കാൻ പാടില്ല എന്നാണ്. പക്ഷെ ചില ബുദ്ധിമാന്മാരായിട്ടുള്ളവർ പറയുന്നത് എന്താണ്, ഇത് ദോഷകരമാണ്, ഇതിനെ ത്യജിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതുവരെ ഭഗവാന്റെ അഭിപ്രായം ഭഗവാൻ പറഞ്ഞിട്ടില്ല. ബുദ്ധിമാന്മാരുടെ അഭിപ്രായവും വിദ്വാൻമാരുടെ അഭിപ്രായവും ഒക്കെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഋഷികളുടെ അഭിപ്രായമൊക്കെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിശ്ചയം ശൃണു മേ തത്ര ത്യാഗേ ഭരത സപ്തമാ ത്യാഗോ ഹി പുരുഷ വ്യാഘ്ര ത്രിവിധ സംപ്രകീർത്തിതഃ. ഹേ ഭാരത ശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാഘ്രമേ, ത്യാഗം 3 വിധമെന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി ഭഗവാന്റെ അഭിപ്രായം പറയാണ്. ഭഗവാന്റെ അഭിപ്രായത്തില് ത്യാഗം 3 വിധത്തിലുണ്ടെന്നാണ് ശാസ്ത്രങ്ങളിൽ പറയുന്നത്. അപ്പൊ ഇത്രയും നേരം വിദ്വാൻമാരുടെ ബുദ്ധിമാന്മാരുടെ ഒക്കെ അഭിപ്രായം ഭഗവാൻ പറഞ്ഞത് വേണ്ടട്ടെ. അപ്പൊ ഇനി എന്ത് പറയാണ് ഭഗവാന്റെ അഭിപ്രായം പറയാണ്. 3 വിധത്തിലുണ്ടെന്ന് ശാസ്ത്രങ്ങളിൽ പറയുന്നത് ഏതൊക്കെയാണെന്ന് പറയാം. ത്യാഗത്തെ പറ്റി പല അഭിപ്രായങ്ങളുണ്ട്. ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ അഭിപ്രായം വെളിപ്പെടുത്തുന്നത് തന്നെ അന്തിമമായി എടുക്കണം. ഭഗവത് നിശ്ചിത്രങ്ങളായ വിവിധ നിയമങ്ങളാണല്ലോ വേദങ്ങൾ. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നത് ഈ ഭഗവാന്റെ അഭിപ്രായം പറയണം. അപ്പൊ അതാണ് എന്ത്, അന്തിമമായി എടുക്കേണ്ടത്. കാരണം ഭഗവാൻ എന്താണോ പറയണത് അതാണ് എന്ത്, ധർമ്മം. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് നമ്മള് അന്തിമമായി എടുക്കുകയാണ്. ഭഗവാന്റെ നിശ്ചിത്രങ്ങളായിട്ടുള്ള വിവിധ നിയമങ്ങളാണ് ആര്, വേദങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്, ഭഗവാൻ ഇടയ്ക്കിയ നിയമങ്ങളാണ് വേദങ്ങൾ. അപ്പൊ അതനുസരിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ അതാണ് നമ്മൾ അന്തിമമായിട്ട് എടുക്കേണ്ടത്. കാര്യമേവ തത് യജ്ഞോദാനം തപശ്ചൈവ പാവനാനി മനീഷിണാം
ദാനം തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടതല്ല, അവ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്. മഹാത്മെ പോലും വിശദീകരിക്കുന്നതാണ് ഇത് മൂന്നും. അപ്പൊ യജ്ഞവും ദാനവും തപസ്സും അത് അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്, നമ്മള് ഉപേക്ഷിക്കേണ്ടതല്ല. മഹാത്മാക്കളെ പോലും വിശദീകരിക്കുന്നതാണ് ഇത് മൂന്നും. അപ്പൊ യജ്ഞമായാലും യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല, നമ്മൾ അത് അനുഷ്ഠിക്കണം. കാരണം അത് മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇനി അത് എങ്ങനെ ചെയ്യണം എന്നാ പറയുന്നത്? കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ ആസക്തി ഇല്ലാതെ ഫലോദ്ദേശം ഇല്ലാതെ ആയിരിക്കണം ഇത് അനുഷ്ഠിക്കേണ്ടത്. ആ കർത്തവ്യ നിർവഹണം എന്ന നിലയിലായിരിക്കണം ഇത് നിറവേറ്റേണ്ടത് എന്നാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? യജ്ഞമായാലും ദാനമായാലും കർമ്മമായാലും അനുഷ്ഠിക്കണമെന്ന്, യജ്ഞം ദാനം തപസ് ചെയ്യണമെന്ന് ഭഗവാൻ പറയാണ്. അത് മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ്. എങ്ങനെ ചെയ്യണം? ഫലാസക്തി ഇല്ലാതെ നമ്മളുടെ ഒരു കർത്തവ്യ നിർവഹണം എന്ന നിലയിലായിരിക്കണം നമ്മൾ ഇതെല്ലാം ചെയ്യേണ്ടത് എന്നാണ് ഭഗവാന്റെ അഭിപ്രായം പറയുന്നത്. ഭക്തിയുടെ ഭഗവത് സേവനത്തിലേക്ക് നയിക്കുന്ന ഏത് കർമ്മവും സ്വീകാര്യമെന്ന് ശ്രീമദ് ഭാഗവതം ഘോഷിക്കുന്നു. ഇതാണ് ധർമ്മത്തിന്റെ മികച്ച മാനദണ്ഡം. അപ്പൊ ധർമ്മത്തിന്റെ മികച്ച മാനദണ്ഡം എന്ന് പറയുന്നത് ഭക്തിയുടെ ഭഗവത് സേവനത്തിൽ നയിക്കുന്ന ഏത് കർമ്മവും അത് സ്വീകാര്യമെന്ന് ഭാഗവതം പറയുന്നത്. ഇതാണ് എന്ത്? ധർമ്മത്തിന്റെ മികച്ച മാനദണ്ഡം. ഭക്തിയുടെ ഭഗവത് സേവനത്തിന് സഹായകമാകുന്നത് എന്തും, അത് യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും ഒരു ഭക്തന് സ്വീകാര്യമാണ്. അപ്പൊ എന്തായാലും അത് യജ്ഞം ദാനം തപസ് അത് ഏതായാലും ഒരു ഭക്തന് സ്വീകാര്യമായിരിക്കും. അത് ഭക്തിയുടെ സേവനത്തിന് സഹായകമാകുന്നത് എന്തായാലും. നിയതസ്യതു സന്യാസ കർമ്മണോ നോപപത്യതേ മോഹാത്താസ്യ പരിത്യാഗ താമസാ പരികീർത്തിതാഃ. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ നിയത കർമ്മങ്ങള് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ, ഇനി നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ അത് നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. ഇനി വ്യാമോഹം കൊണ്ട് നമ്മൾ അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ, നമുക്കത് തെറ്റാണോ ശരിയാണോ എന്ന് അറിയാതെ നമ്മൾ അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള ത്യാഗമാണ് എന്നാണ്. അപ്പൊ 3 തരത്തിലുണ്ടെന്ന് പറഞ്ഞില്ല. അപ്പൊ ഈ സത്വരജോ ഗുണത്തിലുള്ള ആ ത്യാഗത്തെ കുറിച്ച് പറയാണ് ഭഗവാൻ. അപ്പോൾ നിയത കർമ്മങ്ങൾ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. പക്ഷെ നമ്മളത് വ്യാമോഹം കൊണ്ട് നമുക്കത് തെറ്റാണോ ചെയ്യുന്നത് ശരിയാണോ എന്ന് മനസ്സിലാക്കാതെ നമ്മൾ അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ അത് തമോ ഗുണത്തിലുള്ള ത്യാഗമാണെന്ന് പറയാം. ഹരേ കൃഷ്ണ, സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഓക്കെ ആണോ? കുഴപ്പമില്ല മാതാജി, കുഴപ്പമില്ല. ഒരു സന്യാസി ഉപേക്ഷിക്കാൻ പറഞ്ഞു. വ്യാമോഹം കൊണ്ട് നമുക്ക് തെറ്റാണ് മനസ്സിലാക്കാൻ മാതാജി കേൾക്കുന്നില്ല, വിട്ടാണ് കേൾക്കുന്നത്. നെറ്റ് പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു മാതാജി. കേൾക്കുന്നില്ല. ഡിസ്റ്റർബൻസ് ഉണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ക്ലിയർ ഇല്ല മാതാജി. അയ്യോ, നെറ്റിന്റെ പ്രശ്നം തന്നെ മാതാജി. ഇപ്പൊ ഓക്കെയാണ് മാതാജി, ഇപ്പൊ ഓക്കെയാണ്. ഓക്കെയാണോ? കട്ടാവണ്ടെങ്കിൽ പറയും, വീണ്ടും പറയാം. അപ്പൊ ഒരു സന്യാസി പാകം ചെയ്യുന്ന സന്യാസി ഒരു പരിത്യാഗിയാണ് അല്ലെ. ആ പാകം ചെയ്യുന്നത് തനിക്ക് വേണ്ടി ആ സന്യാസി എന്ത് ചെയ്യാൻ പാടില്ല? പാകം ചെയ്യാൻ പാടില്ല. പക്ഷെ നേരെ മറിച്ച് ഭഗവാന് വേണ്ടി പാകം ചെയ്യുന്നതിൽ എന്തില്ല? വിലക്കില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു ശിഷ്യന് കൃഷ്ണാവതാരത്തിലേക്ക് വളർത്തിക്കൊണ്ടുവരാൻ ആ ശിഷ്യന് വിവാഹം നടത്തി കൊടുക്കാൻ ആർക്ക് സാധിക്കും? ഒരു സന്യാസിക്ക് സാധിക്കും. പക്ഷെ അത്തരം പ്രവർത്തികൾ ആ സന്യാസി ത്യജിക്കുകയാണ്. അതായത് ഞാനൊരു സന്യാസിയാണ്, ഇത്തരത്തിലുള്ള പ്രവർത്തികളൊന്നും എനിക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ അത് തമോ ഗുണത്തിലുള്ള ത്യാഗമാണെന്ന് പറയും. അത്തരത്തിലുള്ള പ്രവർത്തികളെ തമോ ഗുണത്തിലുള്ളതായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ദുഃഖമിത്യേവ യത് കർമ്മ കായ ക്ലേശാഭയാത്യജത് സാകൃത്വാ രാജസം ത്യാഗം നൈവ ത്യാഗ ഫലം ലഭേത്. നിയത കർമ്മങ്ങൾ ക്ലേശകരമെന്ന് വിചാരിച്ചോ
ക്ലേശകരം എന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായിട്ടുള്ള ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പൊ നിയത കർമ്മങ്ങള് ക്ലേശകരമാണെന്ന് വിചാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിട്ട് കണക്കാക്കിക്കൊണ്ട് അത് ചെയ്യാതെ വിട്ടുകഴിഞ്ഞാലോ അത് രാജസികമായിട്ടുള്ള ത്യാഗമായിട്ട് മാറും. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പൊ നിയത കർമ്മങ്ങൾ ക്ലേശകരമാണെന്ന് വിചാരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് കണക്കാക്കിയിട്ടോ ചെയ്യാതെ വിടുന്നതാണ് എന്ത് രാജസികമായിട്ടുള്ള ത്യാഗം എന്ന് പറയുന്നത്. അത്തരം പ്രവർത്തികൾ ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. പ്രവൃത്തി കൊണ്ട് താൻ നേടുന്ന ധനം കൃഷ്ണമാകുന്ന ഉപയോഗിക്കാൻ ഉണർന്ന ആധ്യാത്മിക കൃഷ്ണാവബോധത്തെ വളർത്താനും കഴിയുമെങ്കിൽ ആ വിധം പ്രവർത്തികളിൽ നിന്ന് ഭയന്നോ ക്ലേശമെന്ന് കരുതിയോ പിന്മാറിക്കൂടാതാണ് രാജസികമായ ത്യാഗം. അപ്പൊ നമുക്ക് രാവിലെ നമ്മൾ എഴുന്നേറ്റ് മംഗളാരതിയിൽ പങ്കെടുക്കുന്നത്, അതല്ലെങ്കിൽ രാവിലത്തെ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്നത് നമുക്ക് എന്ത് ചെയ്യുന്നതാണ്? ഭക്തിയിലെ വളർത്തിക്കൊണ്ട് വരുന്നതാണ്. പക്ഷെ അത് ക്ലേശകരമാണ്, എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ കരുതിക്കൊണ്ട് നമ്മൾ പിന്മാറുക. അതാണ് എന്ത് രാജസികമായിട്ടുള്ള ത്യാഗം എന്ന് പറയുന്നത്. കാര്യമിത്യേവ യത് കർമ്മ നിയതം ക്രിയതേർജുന സംഗം ചിത്താരം ചെയ്വ സാത്യാഗോ മതഃ. ഹേ അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അപ്പോ ഭൗതിക സംഗ്രഹിതനായിക്കൊണ്ട് ഫലം ഉദ്ദേശിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് കർമ്മം ചെയ്യുകയാണെങ്കിലോ അത് സാത്വികമായിട്ടുള്ള ത്യാഗം എന്ന് പറയാം. അപ്പൊ കർമ്മം ചെയ്യുന്നു, പക്ഷെ എന്താണ്? തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് ചെയ്യുന്നു, ഫലം ആഗ്രഹിക്കുന്നില്ല. അതാണ് സാത്വികമായിട്ടുള്ള ത്യാഗം എന്ന് പറയുന്നത്. അപ്പൊ 3 തരത്തിലുള്ള ത്യാഗത്തെ കുറിച്ച് പറഞ്ഞു. തമോ ഗുണത്തിലുള്ള ത്യാഗം എന്ന് പറയുന്നത് എന്താണ്? നിയത കർമ്മങ്ങള് ഉപേക്ഷിക്കാൻ പാടില്ല. വ്യാമോഹം കൊണ്ട് നമ്മൾ അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള ത്യാഗം. രണ്ടാമത്തത് നമുക്ക് ചെയ്യേണ്ട കർമ്മങ്ങൾ ക്ലേശകരമാണ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് കരുതിക്കൊണ്ട് ചെയ്യാതെ വിട്ടുകഴിഞ്ഞാൽ അത് രാജസികമായിട്ടുള്ള ത്യാഗം. പിന്നെ ഫലം ഉദ്ദേശിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് കർമ്മം ചെയ്യുകയാണെങ്കിൽ അത് സാത്വികമായിട്ടുള്ള ത്യാഗം എന്ന് പറയാം. അപ്പൊ 3 തരത്തിലുള്ള ത്യാഗം നമ്മൾ കണ്ടു. ഈ ഭഗവാൻ എന്താ പറയണത്? നാ ദേഷ്ട്യാ കുശലം കർമ്മ കുശലേനാനുഷജ്ജതേ ത്യാഗി സപ്ത സമാവിഷ്ടോ മേധാവി ചിന്ന സംശയ. സ്വാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മത്തെ കുറിച്ചുള്ള സംശയങ്ങളും തീർന്നിരിക്കും. അപ്പൊ സ്വാത്വികനായിട്ടുള്ള ബുദ്ധിമാനായിട്ടുള്ള ഒരു ത്യാഗി, ആ ത്യാഗിക്ക് അശുഭകർമ്മങ്ങള് ശുഭകർമ്മങ്ങൾ എന്നൊരു വ്യത്യാസം ഉണ്ടാവില്ല. അല്ല, ഒന്നിനോടും ആസക്തി ഉണ്ടാവില്ല. ശുഭകർമ്മമായാലും അശുഭകർമ്മമായാലും അതിനോട് ആസക്തി ഉണ്ടാവില്ല. അദ്ദേഹത്തിന് കർമ്മത്തെ കുറിച്ചുള്ള സംശയങ്ങളൊക്കെ തീർന്നിരിക്കും. സാത്വികനായിട്ടുള്ള ബുദ്ധിമാനായിട്ടുള്ള ഒരു ത്യാഗിക്ക് അശുഭകർമ്മങ്ങള് ശുഭകർമ്മങ്ങൾ എന്നുള്ളൊരു ഭാവം ഉണ്ടാവില്ല, വ്യത്യാസം ഉണ്ടാവില്ല. അദ്ദേഹത്തിന് കർമ്മങ്ങളെ കുറിച്ചുള്ള സംശയങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ തീർന്നിരിക്കും. സാത്വികനായിട്ടുള്ള ബുദ്ധിമാനായിട്ടുള്ള വ്യക്തിക്ക്. നഹി ദേഹഭൃതാ ശക്യം ത്യക്തും കർമ്മണ്യ ശേഷതഃ യസ്തു കർമ്മ ഫലത്യാഗി സാത്യാഗീത്യാഭിധീയതേ. ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല തന്നെ. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് വിളിക്കാം. അപ്പൊ കർമ്മങ്ങളെ ഉപേക്ഷിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജീവാത്മാവിനെ സംബന്ധിച്ച് ചെയ്യാൻ സാധിക്കുന്ന കാര്യമല്ല. കാരണം ജീവാത്മാവ് എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷെ കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിക്കാനായിട്ട് സാധിക്കും. ആ യഥാർത്ഥ കർമ്മ ഫലങ്ങൾ ഉപേക്ഷിച്ച യഥാർത്ഥ ആ ത്യാഗി ഉപേക്ഷിച്ചവനെ നമുക്ക് എന്ത് പറയാം? യഥാർത്ഥ ത്യാഗി എന്ന് പറയാൻ സാധിക്കും. അപ്പൊ കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ സാധിക്കില്ല, പക്ഷെ കർമ്മങ്ങളെ ത്യജിക്കാൻ സാധ്യമല്ല. കർമ്മത്തിന്റെ ഫലങ്ങളെ നമുക്ക് ഉപേക്ഷിക്കാൻ സാധിക്കും. അങ്ങനെ കർമ്മത്തിന്റെ ഫലങ്ങൾ ത്യജിച്ചവനാണ് ആര്? യഥാർത്ഥ ത്യാഗി എന്ന് പറയുന്നത്. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയിലെ പല അംഗങ്ങളും ഓഫീസുകളിലും ഫാക്ടറികളിലും മറ്റും കഠിനമായി പ്രവർത്തിച്ചു വരുന്നവരാണ്. അങ്ങനെ അവർ നേടുന്ന ധനം അത്രയും സംഘടനയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നു. ഇത്തരം വിശിഷ്ടാത്മാക്കളാണ് യഥാർത്ഥ സന്യാസിവാര്യന്മാർ. ഇതാണ് ഇവിടെ ശ്ലോകത്തിൽ മനസ്സിലാക്കി തരുന്നത്. അതായത് നമുക്ക് കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. നമുക്ക് എല്ലാവർക്കും കർമ്മം ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ആ കർമ്മത്തിന്റെ ഫലങ്ങളെ നമുക്ക് ത്യജിക്കാൻ പറ്റും. അത് ആർക്ക് സമർപ്പിക്കാം? ഭഗവാന് സമർപ്പിക്കാം. ഇപ്പൊ ഈ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി അല്ലെങ്കിൽ ഇസ്കോണില് ഉള്ള പല ഭക്തന്മാരും എങ്ങനെയാണ്? ജോലി ചെയ്യുന്നവരാണ്, കർമ്മം ചെയ്യുന്നവരാണ്. ആ കർമ്മത്തിന്റെ ഫലം അവരെന്ത് ചെയ്യുന്നു? ഭഗവാൻ ഈ പറഞ്ഞ പോലെ ഭഗവാന്റെ സേവനങ്ങൾക്കായിട്ട് ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾക്കായിട്ട് ചെലവഴിക്കുന്നു. അങ്ങനെയുള്ളവരാണ് ആര്? യഥാർത്ഥ സന്യാസി വര്യന്മാരെന്ന് പറയുന്നത്. കർമ്മം ചെയ്യുന്നു, കർമ്മത്തിന്റെ ഫലം ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കുന്നു.
അനിഷ്ടമിഷ്ടമിശ്രം ച ത്രിവിധം കർമ്മണ ഫലം ഭവത്യാത്യാഗിനാം പ്രേത്യ നതു സന്യാസിനാം കചിത്. അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവം ഉണ്ടാവില്ല. ഇവിടെ പറഞ്ഞതാണ് അനിഷ്ടം, ഇഷ്ടം, മിശ്രം. ഈ 3 തരത്തിലുള്ള കർമ്മഫലങ്ങൾ, 3 തരത്തിലുള്ളത് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ത്യാഗികളല്ലാത്തവർക്ക്. ത്യാഗികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർമ്മത്തിന്റെ ഫലം സമർപ്പിക്കുന്നവരാണ് ത്യാഗികൾ. ആ കർമ്മത്തിന്റെ ഫലം ഏൽക്കുന്നവർക്ക് എന്ത് അനുഭവിക്കേണ്ടി വരും? ഈ 3 കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് ഉണ്ടാവില്ല, കാരണം അവരെന്ത് ചെയ്യുന്നവരാണ്? കർമ്മത്തിന്റെ ഫലം ത്യജിക്കുന്നവരാണ്. ഇപ്പൊ അനിഷ്ടം എന്ന് പറഞ്ഞാല് നമ്മളെ നരകത്തിലേക്ക് നയിക്കുന്നതാണ് എന്ത്? അനിഷ്ടം. ഇഷ്ടം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് നയിക്കുന്നത്. മിശ്രം എന്ന് പറഞ്ഞാൽ രണ്ടും കൂടിയിട്ടുള്ളത്. സ്വർഗത്തിലേക്കും പോകുണ്ടാവും, നരകത്തിലും ഉണ്ടാവും. ഇങ്ങനെ ഈ 3 തരത്തിലുള്ള നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം നമ്മള് മരണാനന്തരം അനുഭവിക്കേണ്ടതായിട്ട് വരും. എങ്ങനെയുള്ളവർക്ക്? ത്യാഗികളല്ലാത്തവർക്ക്. ത്യാഗികളാണെങ്കിൽ അവർക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകില്ല. ഇനി അടുത്ത 13 മുതൽ 18 വരെയുള്ള ഭാഗത്തെ കുറിച്ച് പറയാണ്. പഞ്ചൈതാനി മഹാ കാരണാനി നിബോധമേ സാഖ്യേ കൃതാന്തെ പ്രോക്താനി സിദ്ധയേ സർവകർമ്മണാം. മഹാബാഹുവായ അർജുന, വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അവയെ പറ്റി ഇനി പറയാം, കേൾക്കൂ. അപ്പൊ ഇനി ഭഗവാൻ പറയുന്നത്, ഏതൊരു കാര്യം ചെയ്യണമെങ്കിലും, നമുക്കത് നല്ലതാവാം ചീത്തയാവാം, എങ്ങനെ ആയിക്കോട്ടെ, നമ്മളൊരു ഏതൊരു കാര്യം ചെയ്യണമെങ്കിലും നമുക്ക് എന്ത് വേണം? 5 ഘടകങ്ങൾ ആവശ്യമാണ്. 5 കാര്യങ്ങൾ ഉണ്ടെങ്കിലാണ് നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റുന്നത്. ആ കാര്യം എങ്ങനെയായാലും ചിലപ്പോൾ നല്ലതാകാം, ചിലപ്പോൾ ചീത്തയാകാം, ഭഗവാൻ ഇഷ്ടപ്പെട്ടതാകാം, ഇഷ്ടപ്പെടാത്തതാകാം, പുണ്യമാവാം, പാപമാവാം. എങ്ങനത്തെ കാര്യമായാലും, എങ്ങനത്തെ കർമ്മമായാലും അത് ചെയ്യണമെങ്കിൽ 5 ഘടകങ്ങൾ കൂടിയേ തീരൂ എന്നാണ് പറയുന്നത്. അധിഷ്ഠാനം കാരണം ച പൃഥഗ്വിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവാത്രം പഞ്ചമം. 5 കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്നാമത്തത് അധിഷ്ഠാനം. എന്ത് വേണം? അധിഷ്ഠാനം എന്ന് വെച്ചാൽ ശരീരം വേണം. ഒരു കാര്യം ചെയ്യണമെങ്കിൽ നമുക്ക് ശരീരം വേണം, കർമ്മം ചെയ്യാൻ ഒരു വ്യക്തി വേണം, ആ പ്രവൃത്തി ചെയ്യാൻ ഒരാൾ വേണം, കരണങ്ങൾ, ഇന്ദ്രിയങ്ങൾ വേണം, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, ചെയ്യാനൊരു പ്രവൃത്തി, ചെയ്യാനൊരു കാര്യം വേണം നമുക്ക്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യമായിരിക്കുമല്ലോ ചെയ്യുന്നത്, ആ കാര്യം വേണം നമുക്ക്. പിന്നെ പരമാത്മാവ്, ഭഗവാൻ വേണം. ഈ 5 കാരണങ്ങളാണ് നമുക്ക് എന്ത് വരുന്നത്? ഒരു കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന 5 ഘടകങ്ങൾ എന്ന് പറയുന്നത്. ഒന്ന്, കർമ്മം ചെയ്യാൻ ഒരാൾ വേണം, പിന്നെ ശരീരം വേണം, ഇന്ദ്രിയങ്ങൾ വേണം, പിന്നെ ഉദ്യമങ്ങൾ, ചെയ്യാനൊരു പ്രവൃത്തി വേണം, പിന്നെ വന്നിട്ട് പരമാത്മാവ് വേണം. ഈ 5 ഘടകങ്ങളാണ് എന്ത് വരുന്നത്? നമുക്കൊരു പ്രവൃത്തി ചെയ്യാനായിട്ട് വേണ്ടി വരുന്നത്. ഇത് നല്ലതായാലും ചീത്തയായാലും എങ്ങനത്തെ ആയാലും ഒരു കാര്യം ചെയ്യാനായിട്ട് ഈ 5 ഘടകങ്ങൾ കൂടിയേ തീരൂ. ശരീര വാക്മനോ പിറിയത് കർമ്മ പ്രാരംഭതേ നരഃ ന്യായം വാ വിപരീതം വാ പഞ്ചൈതേ തസ്യ ഹേതവഃ. അത് ന്യായമാകട്ടെ അന്യായമാകട്ടെ, മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യപ്പെടുന്ന ഏതൊരു പ്രവൃത്തിക്കും ഈ 5 ഘടകങ്ങൾ ആവശ്യമാണ്. അപ്പൊ നമുക്ക് ചെയ്യുന്ന പ്രവൃത്തി ന്യായമായാലും അന്യായമായാലും ആ ചെയ്യുന്നതിന് നമുക്ക് എന്ത് വേണം? ഈ 5 ഘടകങ്ങൾ അത്യാവശ്യമാണ്. ന്യായമായാലും അന്യായമായാലും എല്ലാ കാര്യത്തിനും എന്ത് വേണം? ഈ 5 ഘടകങ്ങൾ കൂടിയേ തീരൂ. ന്യായമായ കർമ്മം. അപ്പൊ ന്യായമായ കർമ്മം എന്ന് വെച്ചാൽ എന്താണ്? ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ചെയ്യുക. ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ചെയ്യുന്നതാണ് ന്യായമായ കർമ്മം. അത് വിരുദ്ധമായിട്ട് ചെയ്യുന്നതാണ് എന്ത്? അന്യായമായ കർമ്മം. ഈ 2 വിഭാഗത്തിൽ പെട്ടതായാലും കർമ്മം നിറവേറ്റാൻ മുൻ പറഞ്ഞ 5 ഘടകങ്ങൾ കൂടിയേ തീരൂ. അപ്പൊ ഈ 5 ഘടകങ്ങൾ കൂടിയേ തീരൂ ഏതൊരു കർമ്മം ചെയ്യണമെങ്കിൽ, ന്യായമായതായാലും അന്യായമായതായാലും. ന്യായമായതെന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിൽ പറയുന്ന പ്രകാരം, അന്യായം എന്ന് വെച്ചാൽ ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ടായാലും. പക്ഷെ ഏതായാലും ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഈ 5 ഘടകങ്ങൾ കൂടിയേ തീരൂ. തത്രൈവം സതി കർത്താരം ആത്മാനം കേവലം തൂയഃ പശ്യത്യ കൃതബുദ്ധിത്വാൻ പശ്യാതി ദുർമതി. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവ് എന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാർത്ഥം കാണാൻ കഴിയില്ല. 5 ഘടകങ്ങൾ കണക്കിലെടുക്കാതെ താനാണ് കർത്താവ് എന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായിട്ടും ആരല്ല?
ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാർത്ഥം കാണാനും കഴിയില്ല. അപ്പൊ അയാൾക്ക് ശരിയായ രീതിയിൽ സംഗതികൾ നോക്കി കാണാൻ സാധിക്കില്ല. ഈ 5 ഘടകങ്ങൾ കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവ് എന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായിട്ടും ബുദ്ധിമാനല്ല. ആ വ്യക്തിക്ക് സംഗതികളെ ശരിയായ രീതിയിൽ നോക്കി കാണാനും കഴിയാത്ത വ്യക്തിയാണ്. മേൽപ്പറഞ്ഞ 4 ഭൗതിക ഹേതുക്കളെ മാത്രം കർമ്മമായി കർമ്മത്തിന് കാരണമായി കരുതരുത്. പരമവും കർമ്മക്ഷമവുമായ കാരണത്തെ ഓർക്കണം. പരമപുരുഷനെ കണ്ടറിയാത്തവനാണ് താൻ കർത്താവ് എന്ന് കരുതുന്നത്. അപ്പൊ ഒരു വ്യക്തി താനാണ് കർത്താവ് എന്ന് ചിന്തിക്കുന്നത് ആരാണ്? ഭഗവാനെ കുറിച്ച് അറിയാത്തവൻ. ഭഗവാനെ കുറിച്ച് അറിയാത്തവനാണ് താനാണ് കർമ്മം ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ 4 കാരണം ഉണ്ടായാലും 5ാമത്തെ കാരണം പരമാത്മാവില്ലാതെ ഒരു കാരണം എന്ത് ചെയ്യാൻ പറ്റില്ല? മുഴുവനാക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും കാര്യക്ഷമമാകുള്ളൂ. അതുകൊണ്ട് ഭഗവാനെ കണ്ടറിയാത്തവനാണ് ആര്? കണ്ടറിഞ്ഞവനാണ് ബുദ്ധിമാൻ. കണ്ടറിയാത്തവൻ ബുദ്ധിമാനല്ല. അയാളാണ് വിചാരിക്കുന്നത് താനാണ് കർത്താവെന്ന്. യസ്യനാഹം കൃതോ ഭാവോ ബുദ്ധിർ യസ്യാന ലിപ്യത്തെ ഹത്വാപി സ ഇമാൻ ലോകാൻ നിപത്യത്തെ. മിഥ്യാഹങ്കാരത്തിൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോട് കൂടിയ ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാൽ പോലും ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. അപ്പൊ മിഥ്യാഹങ്കാരത്തിൽ പ്രേരിതനല്ലാതെ ആസക്തിയില്ലാത്ത അനാസക്തനായിക്കൊണ്ട് അനാസക്തമായ ബുദ്ധിയോട് കൂടി ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും അയാളെ നമുക്ക് എന്ത് പറയാൻ സാധിക്കില്ല? ഹിംസകരാന്ന് പറയാൻ സാധിക്കില്ല. കാരണം താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. അയാൾ ചെയ്യുന്ന കർമ്മങ്ങളൊന്നും അയാളെ ബാധിക്കുന്നില്ല. മിഥ്യാഹങ്കാരത്താൽ പ്രേരിതല്ല. അയാൾക്ക് മിഥ്യാഹങ്കാരം ഇല്ല, ആസക്തനല്ല, അനാസക്തനാണ് അയാൾ. പിന്നെന്താണ്? അങ്ങനെയുള്ള വ്യക്തി നരഹത്യയിൽ ഏർപ്പെട്ടാലും അയാള് ഹിംസകനല്ല. അയാൾ ചെയ്യുന്ന കർമ്മങ്ങൾ ഒരിക്കലും അയാളെ ബന്ധിക്കുന്നില്ല. പരമപുരുഷന്റെയോ പരമാത്മാവിന്റെയോ നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവൻ ഹിംസ ചെയ്താലും ഹിംസകനല്ല. അപ്പൊ പരമാത്മാവിന്റെ അല്ലെങ്കിൽ പരമപുരുഷന്റെ നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവൻ ഹിംസ ചെയ്താലും അയാളെ നമുക്ക് ആരായിട്ട് കാണണ്ട? ഹിംസകനായിട്ട് കാണേണ്ട ആവശ്യമില്ല. കാരണം അയാൾക്ക് ഹിംസയുടെ പ്രതികരണം അനുഭവപ്പെടുന്നില്ല. കാരണം മേലുദ്യോഗസ്ഥന്റെ നിർദ്ദേശപ്രകാരമാണ് ആ വ്യക്തി പ്രവർത്തിക്കുന്നതെങ്കിൽ അതിന്റെ കുറ്റം ആരെ ചുമത്താൻ പറ്റില്ല? ആ പ്രവർത്തിക്കുന്ന വ്യക്തിയെ ചുമത്താൻ പറ്റില്ല. അതായത് ഇപ്പൊ ഒരു ഭടന്മാര് എന്താ പറയാ, മേലുദ്യോഗസ്ഥന്റെ കൽപ്പന പ്രകാരം ഭടന്മാര് കൊലം ചെയ്യുന്നുണ്ടാവും, കൊലക്കുറ്റം ചെയ്യുന്നുണ്ടാവും. പക്ഷെ ആ കൊലക്കുറ്റത്തിന്റെ ഉത്തരവാദിത്വം ചുമതല ആരേൽക്കേണ്ടി വരില്ല? ഈ ഭടന്മാർ ഏൽക്കേണ്ടതായിട്ട് വരുന്നില്ല. അവർക്ക് ശിക്ഷിക്കപ്പെടുന്നില്ല. അവര് അവരുടെ ഇഷ്ടത്തിനല്ല ചെയ്യുന്നത്, മേലുദ്യോഗസ്ഥന്റെ ഇഷ്ടത്തിനാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവർക്ക് അവിടെ ശിക്ഷയും അനുഭവിക്കില്ല. നേരെ മറിച്ച് സ്വന്തം ഇഷ്ടപ്രകാരമാണ് ചെയ്യുന്നതെങ്കിൽ അതിന് ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് വരും. യസ്യനാഹം കൃതോ ഭാവോ ബുദ്ധിർ യസ്യാന ലിപ്യത്തെ ഹത്വാപി സ ഇമാൻ ലോകാൻ പറഞ്ഞത്. ജ്ഞാനം ജ്ഞേയം പരിജ്ഞാത ത്രിവിധ കർമ്മ ചോദനാകരണം കർമ്മ കർത്തേതി ത്രിവിധ കർമ്മ സംഗ്രഹ. ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന് പ്രേരകങ്ങൾ. അപ്പൊ കർമ്മത്തിന് പ്രേരകമായിട്ടുള്ള 3 ഘടകങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ഒന്ന് ജ്ഞാനം ഉണ്ടായിരിക്കണം, അതിനെക്കുറിച്ച് അറിവുണ്ടായിരിക്കണം. ജ്ഞാനത്തിനൊരു വിഷയം ഉണ്ടായിരിക്കണം, അറിയാവുന്ന ഒരു വ്യക്തി ഉണ്ടായിരിക്കണം. ഈ 3 ഘടകങ്ങളാണ് എന്തിനു വേണ്ടത്? കർമ്മത്തിന് പ്രേരകമാകുന്നത്. പിന്നെ ഘടകങ്ങൾ എന്താണ്? ഇന്ദ്രിയങ്ങൾ, കർത്താവ്, കർമ്മം. ഇന്ദ്രിയങ്ങൾ വേണം, കർത്താവ് വേണം, ചെയ്യാൻ ഒരാൾ വേണം, ചെയ്യാൻ ഒരു പ്രവൃത്തി വേണം. ഇതാണ് അതിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ജ്ഞാനം കർമ്മച്ച കർത്താച്ച ത്രിധൈവ ഗുണഭേദതഃ പ്രോച്യത്തെ ഗുണസംഖ്യേന യഥാവത് ശൃണുതാന്യപി. ഭൗതിക പ്രകൃതി 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനം പ്രകൃതിജങ്ങളായി 3 ഗുണങ്ങളും ബന്ധനമാക്കുന്നത് എന്താണ്? മുക്തിദായങ്ങളെല്ലാം സത്വഗുണത്തിലും ബന്ധനമുണ്ട്. ഇപ്പൊ 3 ഗുണത്തിലുള്ള ജ്ഞാനത്തെ കുറിച്ചും അതുപോലെ തന്നെ 3 ഗുണത്തിലുള്ള
ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 ഗുണത്തിലുള്ള ജ്ഞാനം, കർമ്മം, കർത്താവ് എന്നിവയുണ്ട്. ഇനി അതിനെപ്പറ്റി പറയാമെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇനി ഇതേപോലെ തന്നെ 3 ഗുണത്തിലുള്ള, നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ യജ്ഞം, ദാനം, തപസ് പറഞ്ഞില്ലേ 3 ഗുണത്തിലുള്ള, അതേപോലെ തന്നെ 3 ഗുണത്തിലുള്ള ജ്ഞാനം എന്താണ്, 3 ഗുണത്തിലുള്ള കർമ്മം എന്താണ്, 3 ഗുണത്തിലുള്ള കർത്താവ് എന്താണ് എന്നതിനെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയാൻ പോകുന്നത്. സർവഭൂതേഷു യേനൈകം ഭാവമവ്യയമീക്ഷതേ അവിഭക്തം വിഭക്തേഷു യതജ്ഞാനം വിദ്ധി സാത്വികം. അസംഖ്യ രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നുവെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ഭൗതിക ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ സാധിക്കുന്ന ജ്ഞാനം ഏതോ അതാണ് സാത്വികമായത്. അതായത് അസംഖ്യ രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നുവെങ്കിലും എല്ലാ ജീവാത്മാക്കളിലും അവിഭക്തമായ ഒരേ ഭൗതിക പ്രകൃതി, ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതാണോ അതാണ് സാത്വികമായതെന്ന് മനസ്സിലാക്കുക. അപ്പൊ അതായത് അസംഖ്യ രൂപങ്ങളിൽ കാണാൻ സാധിക്കുക. അസംഖ്യ രൂപങ്ങളിൽ കാണാൻ സാധിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ജീവാത്മാക്കള്, ജീവസത്തുകൾ എന്താണ്, മനുഷ്യനുണ്ട്, മൃഗമുണ്ട്, പക്ഷിയുണ്ട്, വൃക്ഷങ്ങൾ, എല്ലാതും ഉണ്ട്. അപ്പൊ ഇത് പല രൂപങ്ങളിലാണ് നമ്മൾ കാണുന്നത്. പക്ഷെ എല്ലാവരിലും ആരുണ്ട്, ഈ ജീവാത്മാവുണ്ട്. അപ്പൊ പല രൂപങ്ങളില് കാണുന്നുണ്ടെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാം. അപ്പൊ എല്ലാവരിലും ഇരിക്കുന്നത് ആരാണ്, ഒരേ ജീവാത്മാവാണ് എല്ലാവരിലും ഇരിക്കുന്നത്. മനുഷ്യനായിട്ടുണ്ടാവാം, പിന്നെ ആ ജീവാത്മാവ് തന്നെ മൃഗമായിട്ടുണ്ടാകാം, പക്ഷിയായിട്ടുണ്ടാവാം. അപ്പൊ എല്ലാവരിലും കാണുന്നത് ഒരേ ജീവാത്മാവ് തന്നെയാണെന്ന് മനസ്സിലാക്കുന്ന ജ്ഞാനമാണത് സാത്വികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അടുത്തത് പൃഥക്തേന ജ്ഞാനം ജ്ഞാനാഭാവാൻ പൃഥക്തിധാൻ വ്യക്തി സർവേഷു ഭൂതേഷു തജ്ഞാനം വിദ്ധി രാജസം. ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിപ്പിക്കുന്ന ജ്ഞാനം രാജസികമായിട്ടുള്ളത്. അപ്പൊ ഓരോ ശരീരത്തിലും എന്തുണ്ട്, വേറെ വേറെ ജീവാത്മാവാണെന്ന്. അപ്പൊ ഒരു ശരീരത്തിൽ ഒരു ജീവാത്മാവ്, അത് കഴിഞ്ഞ് അടുത്ത ശരീരം വരുമ്പോ അടുത്തത് വരുമ്പോ വേറെ ജീവാത്മാവ് എന്ന് തോന്നിപ്പിക്കുന്നതാണ് എന്ത്, രാജസികമായിട്ടുള്ള ജ്ഞാനം എന്ന്. അതായത് ഒരു ജീവാത്മാവ് കഴിഞ്ഞു, അത് കഴിഞ്ഞ് അടുത്തത് വരുമ്പോ അപ്പൊ ശരീരവും ഇല്ലാണ്ടാകും, ജീവാത്മാവും ഇല്ല, അടുത്തത് വരുമ്പോ അടുത്ത ശരീരം വരുന്നു, അടുത്ത ജീവാത്മാവ്, അങ്ങനെ മനസ്സിലാക്കുന്നതാണ് എന്ത്, രജോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത്, രാജസികമായ ജ്ഞാനം എന്ന് പറയുന്നത്. ഇനിയോ യത്തു കൃഷ്ണാവതേകസ്മിൻ കാര്യേ സക്താമഹൈതുകം അതത്വാർത്ഥവതൽപം ച തത്താമ സമുദാഹൃതം. കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അത് തന്നെയാണെന്ന് കരുതി നിസാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതാണ് തമോ ഗുണത്തിലുള്ള ജ്ഞാനം. അതായത് നമ്മൾ ശരിക്കും ആരാണ്, ശരീരമല്ല ആത്മാവാണ്. നേരെ മറിച്ച് നമ്മള് ആത്മാവല്ല ശരീരമാണെന്ന് കരുതുന്നതാണ് എന്ത്, തമോ ഗുണത്തിലുള്ള ജ്ഞാനം. അപ്പൊ കാരണം കൂടാതെ സത്യജ്ഞാനം നേടായത് എല്ലാം അത് തന്നെയാണെന്ന് കരുതി നിസാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നത്, നാം ആത്മാവല്ല ശരീരമാണെന്ന് കരുതുന്നതാണ് തമോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ 3 ഗുണത്തിലുള്ള ജ്ഞാനത്തെ കുറിച്ചാണ് പറഞ്ഞത്. എല്ലാ ജീവാത്മാക്കളിലും ഇരിക്കുന്ന എല്ലാ ശരീരങ്ങളിലും ഏതൊക്കെ ശരീരങ്ങളുണ്ടോ ജീവാത്മാക്കൾ നമുക്കറിയാം, മനുഷ്യനാവാം, മൃഗമാകാം, പക്ഷിയാവാം. ഇപ്പൊ എല്ലാ ശരീരങ്ങളിലും ഇരിക്കുന്നത് ഒരേ ജീവാത്മാവ് തന്നെയാണ്. ഇപ്പൊ മനുഷ്യനായിട്ട് വന്നു, മൃഗമായിട്ട് വന്നു, പക്ഷിയായിട്ട് വന്നു, എല്ലാതും ഒരേ ജീവാത്മാവാണെന്ന് കരുതുന്നതാണ് ശരിയായ ജ്ഞാനം, സാത്വികമായ ജ്ഞാനം. എല്ലാത്തിലും വേറെ വേറെ ജീവാത്മാക്കളാണ് വരുന്നത് കരുതുന്നത് രാജസികമായിട്ടുള്ള ജ്ഞാനം. നാം ആത്മാവല്ല ശരീരമാണെന്ന് കരുതുന്നത് തമോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറയും. അപ്പൊ 3 ഗുണത്തിലുള്ള ജ്ഞാനത്തെ കുറിച്ചാണ് ഇവിടെ നമ്മളിപ്പോ ഭഗവാൻ പറഞ്ഞു തന്നത്. ദേഹാതീതനായ ജീവാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം സാത്വികവും, അതായത് ദേഹത്തിന് അതീതമായിട്ടുള്ള, കാരണം ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ, ആത്മാവ് നശിക്കുന്നില്ല എന്നുള്ളതാണ് സാത്വികമായ ജ്ഞാനത്തിൽ നമുക്ക് മനസ്സിലാക്കുന്നത്. ഭൗതിക യുക്തിയിൽ നിന്നും ഊഹാപോഹങ്ങളിൽ നിന്ന് ജനിക്കുന്ന സിദ്ധാന്തങ്ങൾ രാജസികമായിട്ടുള്ളതും ശരീരത്തിന്റെ സംപ്രീതിക്കും സുരക്ഷിതത്തിനുതകുന്ന ജ്ഞാനം താമസികമാണ്. അപ്പൊ ശരീരത്തിന്റെ സുരക്ഷിതത്തിനെ കുറിച്ച് ചിന്തിക്കുന്ന ജ്ഞാനമാണ് എന്ത്, താമസികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. നാം ആത്മാവല്ല ശരീരമാണെന്ന് ചിന്തിക്കുന്നത് താമസികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയാം. നിയതം സംഘരഹിതം അരാഗദ്വേഷതാകൃതം അഫലപ്രപ്സുനാ കർമ്മ സാത്വികമുച്യത്തെ. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികമായ ധർമ്മം. ആസക്തിയില്ലാതെ, ഫലം ആഗ്രഹിക്കാതെ നിയന്ത്രിതമായ വിധത്തിൽ കർമ്മം ചെയ്യുകയാണെങ്കിൽ അതാണ് എന്ത്, സാത്വികമായ കർമ്മം എന്ന് പറയുന്നത്.
യത്തു കാമേപ്സു ന കർമ്മ സാഹങ്കാരേണ വാ പുനഃ ക്രിയത്തെ ബഹുലായാസം തദ്രാജാസമുദാഹൃതം. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്നതാണ് രാജസികമായ കർമ്മം. ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മിഥ്യാഹംഭാവം കൊണ്ട് ഏറെ ബുദ്ധിമുട്ടി ചെയ്യുന്നത് രാജസികമായിട്ടുള്ള കർമ്മം എന്ന് പറയാം. അനുബന്ധം ക്ഷയം ഹിംസ മനാപേക്ഷ പൗരുഷം മോഹാദാരഭ്യത്തെ കർമ്മ താമസ മുച്യത്തെ. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെ കുറിച്ചോ അന്യർക്കുണ്ടാകുന്ന നാശങ്ങളെയോ ക്ലേശങ്ങളെയോ അവഗണിച്ച് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായിട്ട് വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം താമസികമായിട്ടുള്ളത്. അപ്പൊ തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെ കുറിച്ച് ചിന്തിക്കുന്നില്ല, അന്യർക്കുണ്ടാകുന്ന നാശങ്ങളെ കുറിച്ചോ ക്ലേശങ്ങളെ കുറിച്ചോ അവഗണിക്കാതെ ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ചെയ്യുന്നതാണ് താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ 3 തരത്തിലുള്ള കർമ്മത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു. സാത്വികമായ കർമ്മം എന്ന് പറഞ്ഞത് ഫലം ആഗ്രഹിക്കാതെ നമ്മൾ ചെയ്യുന്നതാണ് എന്ത്, തന്റെ ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്നത് സാത്വികമായിട്ടുള്ള കർമ്മം എന്ന് പറഞ്ഞു. എന്ന് പറയുന്നത് ആസക്തി ഇല്ലാതെ ഫലം ആഗ്രഹിക്കാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്നത് സാത്വികമായ കർമ്മം. ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് മിഥ്യാഹംഭാവം കൊണ്ട് ചെയ്യുന്നത് രാജസികമായിട്ടുള്ളത്. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെ കുറിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന ദോഷങ്ങളെ കുറിച്ചോ ക്ലേശങ്ങളെ കുറിച്ചോ ഒന്നും ചിന്തിക്കാതെ തന്നിഷ്ടത്തിന് ചെയ്യുന്നതാണ് എന്ത്, താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറഞ്ഞു. അപ്പൊ 3 തരത്തിലുള്ള കർമ്മത്തെ കുറിച്ച് നമ്മളിവിടെ കണ്ടു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരുപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे हरि हरि बोल. हरे कृष्ण. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം എല്ലാവർക്കും. ഇന്ന് ഇത് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഇല്ല. ഹരേ കൃഷ്ണ. ഇല്ല മാതാജി. ഉണ്ടോ നമ്മുടെ? ഇല്ല മാതാജി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയോ, ഗ്രൂപ്പിലുണ്ടോ? ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടല്ലോ. മഹാത്മാക്കളെ പോലും വിശദീകരിക്കുന്ന 3 കർമ്മങ്ങൾ ഏതൊക്കെയാണ്? യജ്ഞം, ദാനം, തപസ്. തപസ്. യജ്ഞം, ദാനം, തപസ്. കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം, അനുഷ്ഠിക്കേണ്ടതെന്നാണ് ഭഗവാന്റെ അഭിപ്രായം ഭഗവാൻ പറഞ്ഞത്? ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞത്. 3 ഗുണത്തിലുള്ള ത്യാഗം എങ്ങനെയാണ് പറഞ്ഞത്? ഫലാസക്തി ഇല്ല. അതെ, വ്യാമോഹമില്ലാത്തത്. അതായത് നമ്മൾ പറഞ്ഞു ആസക്തി ഇല്ലാതെ ചെയ്യുന്നതാണ് എന്ത്. ഫസ്റ്റ് നമ്മള് ഏതാ പറഞ്ഞത്? സത്വഗുണത്തിലുള്ള, തമോ ഗുണത്തിൽ വെച്ചിട്ടല്ലേ തുടങ്ങുന്നത്. തമോ ഗുണത്തിലുള്ള ത്യാഗം. നിയത കർമ്മങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. വ്യാമോഹം കൊണ്ട് അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള ത്യാഗം. ഇനി രജോ ഗുണത്തിലാണെങ്കിലോ നമുക്ക് ചെയ്യേണ്ടത് ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ ക്ലേശകരമാണെന്ന് വെച്ച് നമ്മൾ ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ അത് രാജസികമായിട്ടുള്ളത്. പിന്നെ ഫലം ഉദ്ദേശിക്കാതെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിയിട്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗമാണ് എന്ത്? സാത്വികമായിട്ടുള്ള പറഞ്ഞു. പിന്നെ എന്താണത്? വെച്ചാല് നരകത്തിലേക്ക് നയിക്കുന്നത്. സ്വർഗം എന്ന് പറഞ്ഞ ഇഷ്ടം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് നയിക്കുന്നത്, മിശ്രം എന്ന് പറഞ്ഞാൽ 2 കൂടി. ഇത് ത്യാഗം ചെയ്യാത്തവർക്ക്, കർമ്മ ത്യജിക്കാത്തവർക്കാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. സന്യാസികൾക്ക് ഇത് ഉണ്ടാവില്ല എന്ന് പറഞ്ഞില്ല. അപ്പൊ കർമ്മത്യാഗം ചെയ്യാത്തവർക്കാണ് ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. അടുത്തത് ഏതാണ്? കർമ്മ നിർവഹണത്തിനുള്ള 5 കാരണങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് അധിഷ്ഠാനം. ചെയ്യാനൊരു അധിഷ്ഠാനം വേണം, ചെയ്യാനൊരു വ്യക്തി വേണം, ഉദ്യമങ്ങൾ വേണം, പിന്നെ പരമാത്മാവ് ഭഗവാനും വേണം. 3 ഗുണത്തിലുള്ള ജ്ഞാനം. 3 ഗുണത്തിലുള്ള ജ്ഞാനത്തെ കുറിച്ച് എന്താ പറഞ്ഞത്?
കർത്താവല്ലേ? സാത്വികമായി 3 ഗുണത്തിലുള്ള കർത്താവെന്നാണ് തന്നിരിക്കുന്നത്. അല്ല, അത് 3 പരമ ഗുണത്തിലുള്ള ജ്ഞാനത്തെ കുറിച്ച് പറയുക. 3 ഗുണത്തിലുള്ള ജ്ഞാനം ഏതാണ്? ജ്ഞാനത്തെ- അസംഖ്യ രൂപങ്ങളായിട്ട്, അതായത് ആദ്യത്തെ പറഞ്ഞാല് നമ്മളെല്ലാ പല പല രൂപങ്ങളിൽ നമ്മൾ വന്നാലും എല്ലാവരിലും ഇരിക്കുന്നത് ഒരേ ജീവാത്മാവാണ് തന്നെ മനസ്സിലാക്കുന്നതാണ് സാത്വികമായിട്ടുള്ള ജ്ഞാനം. അതല്ല പല രൂപങ്ങളിൽ കാണുന്നത് എല്ലാത്തിലും പല പല ജീവാത്മാവാണ് എന്ന് മനസ്സിലാക്കുന്നത് രാജസികമായിട്ടുള്ള ജ്ഞാനം. നാം ശരീരമാണ്, ആത്മാവല്ല എന്ന് മനസ്സിലാക്കുന്നത് താമസികമായിട്ടുള്ള ജ്ഞാനം. മനസ്സിലായോ? ആ മനസ്സിലായി. അടുത്തത് 3 ഗുണത്തിലുള്ള കർമ്മം. 3 ഗുണത്തിലുള്ള കർമ്മം എന്താണ്? 3 ഗുണത്തിലുള്ള കർമ്മം അല്ലേ അടുത്തത്? കർമ്മമാണ് നമ്മൾ പറഞ്ഞത്. അടുത്തത് ഫലേച്ഛ കൂടാതെ ചെയ്യുന്നതാണോ? അത് രാഗദ്വേഷരഹിതനായിട്ട് ഫലേച്ഛയില്ലാതെ, അത് ഫലാസക്തി ഇല്ലാതെ ചെയ്യുന്നത് സാത്വികമായ കർമ്മം. ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് രജോസഗുണം. ഉള്ളത്. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെ കുറിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന ദോഷങ്ങളെ കുറിച്ച് ചിന്തിക്കാതെ പ്രവർത്തിക്കുന്നത് തമോ ഗുണത്തിലുള്ള കർമ്മം. കർമ്മം.